ഹലോ, വീണ്ടും ഒരു വട്ടായിട്ടുണ്ട് കേട്ടോ. ഇനി വെള്ളിയാഴ്ച ആയിട്ട് എഴുന്നേക്കാൻ തന്നെ 11:30 സമയം കഴിഞ്ഞു. അപ്പോൾ എഴുന്നേറ്റ് ഫ്രഷൊക്കെ ചെയ്തപ്പോൾ ഒരു പിയർ എടുത്ത് കഴിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ബ്രെഡും പീനട്ട് ബട്ടറും കൂടെ കഴിച്ചു. അത് കഴിഞ്ഞ് ഞാൻ കുക്ക് ചെയ്യാൻ ഇറങ്ങി. ഉച്ചക്കത്തെ ചോറ് കുക്ക് ചെയ്യാൻ ഇറങ്ങി. ചോറും ചിക്കനായിരുന്നു. പിന്നെ ഞാൻ സ്പെഷ്യലായിട്ട് അയില പൊള്ളിച്ചതുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയില്ല, എല്ലാവർക്കും ഇഷ്ടമായി. അടിപൊളി ടേസ്റ്റായിരുന്നു. ഇലയൊക്കെ ഞാൻ ഇന്നലെ തന്നെ മാർക്കറ്റിൽ നിന്ന് കുട്ടേട്ടൻ കൊണ്ടുത്തന്നിരുന്നു. അതൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാൻ വീണാസ് കറി വേൾഡ് നോക്കിയിട്ട് ഉണ്ടാക്കി കേട്ടോ. ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്കും, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ചു. അയില എല്ലാം തോന്നുന്നു സാധാരണ പൊള്ളിക്കുക, കരിമീൻ എങ്ങനെയാണെന്ന് തോന്നുന്നു. പക്ഷേങ്കിൽ ഞാൻ അയില പൊള്ളിച്ച നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അയിലയായിരുന്നു കിട്ടിയത്. അത് കഴിഞ്ഞ് രാത്രി ഞങ്ങൾ മൂവിക്ക് പോയിരുന്നു. പോപ്കോണും കോളയും കഴിച്ചു. പിന്നെ മൂവിയൊക്കെ കഴിഞ്ഞ് ഒരു 3:30 അങ്ങനെയായി തിരിച്ച് വരുമ്പം അപ്പോൾ ഞങ്ങൾ ഷവർമയും പെപ്സിയുമായി കഴിച്ചു. ഇന്ന് ഇതൊക്കെ കേട്ടോ കഴിച്ചത്.